Hi everyone. Research methodology na arayna nammada subject ila nammada previous class la nammal parnondirikkina chapter nu arayanad survey analle. Survey endha nu varnu adinte features endakya nu varnu adinte different types varnu different types il varunadana cross sectional survey inde longitudinal survey inde then aa longitudinal survey ne further moonayi classify cheyyunnunde trend studies cohort studies and panel studies. अब इत्र क्यों ना प्रीवियस क्लास पर टॉपिक इन ना टॉपिक मेथड्स ऑफ सर्वे सर्वे डिफरेंट मेथड्स ऐसा वाले कुं टॉपिक नमुक ऑलरेडी अरियावन क्यों एक्चुअली देयर आर टू मेथड्स ऑफ सर्वे सर्वे रू मेथड फर्स्ट वन सेंसस मेथड देन द सेकंड वन सैंपल मेथड सेंसस मेथड सैंपल मेथड अगर रू मेथड सर्वे सेंसस मेथड में मत पेरान पॉपुलेशन सर्वे सेंसस मेथड मनस फस्ट आदमी मनस गवर्नमेंट एंत ना वीडे कैं सर्वे सेंसस वो नए अब सेंसस मेथड ओरो वीडूर पंचायत अलग विलेज ओरों वीडूम ईच्वर वीडे कैं डाट कलक्ट अब अदान सेंसस मेथड इट ईस् द कंप्लीट एन्यूमरेशन ऑफ ऑल द यूनिट्स ऑफ पॉपुलेशन ऑफ यूनिवर्स एंण रिसर्च पढ़ी आ पढ़ पॉपुलेशन अलग यूनिवर्स अल ईच आवर ईट अलग एल यूनिट कंप्लीटली एंत कवर अतर मेथडा सेंसस मेथड अदर कंप्लीट वीडे कवर अलग ईच आवर ईटमस कवर अंतम इट रिक्वयर मोर टाइम मणी एंड एफर्ट नमुक कूड़ा चलव कास्ट कूड़ल एफर्ट कूड़ल वरुद नमें एनर्जी कूड़ल दूड़ा टाइम आवश्यक अब सेंसस मेथड और पॉपुलेशन अलग यूनिवेर्स एल ईटमस स्टडी अब एल ईटमस स्टडी गुण अलग मेरीट वी कैन गेट अलग वी कैन गैदर करेक्ट फैक्चुअल डाटा नमुक कूड़ा अक्यूरेट अलग मोर करेक्ट डाटा कलेक्टियान वे सेंसस मेथड्स मेथडि मेरीट डीमेरीट नॉइंट मेरीट फस्ट वन ना डाट कलक्ट फ्रम ईच आवरी यूनिट ऑफ पॉपुलेशन नाम पढ़ी पेरिया अलग सब्जक्ट नमें पॉपुलेशन यूनिवेर्स अल ईट ईच आवरी ईटमस नामे कवर सो अद नमें रिसर्च संबंधी बेनफिशियल मेरीट द रिजल्ट्स आर मोर अक्यूरेट एंड रिलायबल एल ईट स्टडी अद्धन किटना डाट अलग अब स्टडी भाग रिसर्च्स अलग नएचर कंक्लूशन अद अक्यूरेट रिलायबल नमुक विश्वसा कहू And it is an intensive study. अदायद अवड़े उरु एल्ला इत्यत्तिने पढ़िकिरो नुलों नन्ने intensive आयत्रिल उरु study अवड़े possible आन. Then data collected can be used for various analysis. इत्रत्तिल collecting ना data मज्य purpose ने नमके इंदिया वेंडि पट्टुं use यान वेंडि पट्टुं. Then एंदा केरिकिम demerits. मेरीटे नॉइंट औट्तु एल यूनिट कवर अक्यूरेट रिलेबल अलग इंटेंसिव स्टडी पॉसिबू इन डीमेरिट्स नाम आदे पर नमें सेंसस मेथड सूचिपोले समय कूड़ल वेम कास्ट कूड़ल वेम नमें एफर्ट्स एनर्जी अदा कूड़ल वेम इट नीड मोर टाइम मनी एंड एफर्ट लार्ज नंबर ऑफ एन्यूमरेटर्स इज नीडेड एपड़ वाले एन्यूमरेटर्स कूड़ल कम ईच आवरी ईट एल ईटमस स्टडी और वे वो आफ द यूनिवेर्स इज इनफिनिट इट ईस नॉट पॉसिबल टू कंटेक्ट इं ना यूनिवेर्स अलग पॉपुलेशन पालक्काड जिले पॉपुलेशन अलग ओटपालम तालूकान पॉपुलेशन अलग ना पट्टाम्बी तालूकान पॉपुलेशन अगर पॉपुलेशन नमुक और फाइनाइट
കൃത്യമായിട്ടും സ്റ്റേറ്റ് ചെയ്യാൻ കഴിയുന്നതല്ല എന്നുണ്ടെങ്കിൽ അത്തരം ഒരു സിറ്റുവേഷനിൽ ഒരു ഇൻഫിനിറ്റ് യൂണിവേഴ്സ് ഉള്ള അല്ലെങ്കിൽ ഇൻഫിനിറ്റ് പോപ്പുലേഷനുള്ള ഒരു റിസർച്ചിന് ഒരു സ്റ്റഡിക്ക് ഒരിക്കലും നമുക്ക് സെൻസസ് മെത്തേഡ് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റില്ല, അഡോപ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പൊ അതാണ് സെൻസസിൽ പറയുന്നത്. അപ്പൊ നമ്മള് മെത്തേഡ്സ് ഓഫ് സർവേ ആണ് പറയണത്. രണ്ട് മെത്തേഡുകളാണ് ഉള്ളത്, സെൻസസ് മെത്തേഡും സാമ്പിൾ മെത്തേഡും. സെൻസസ് മെത്തേഡിന് പറയുന്ന മറ്റൊരു പേരാണ് പോപ്പുലേഷൻ സർവേ എന്നുള്ളത്. ദെൻ സെൻസസ് മെത്തേഡ് എന്താന്ന് പറഞ്ഞു, അതിന്റെ മെറിറ്റ്സ് എന്താന്ന് പറഞ്ഞു, ഡിമെറിറ്റ്സ് എന്താന്ന് പറഞ്ഞു. യെസ്, ദെൻ ദ നെക്സ്റ്റ് വൺ, നമ്മുടെ സെക്കൻഡ് വൺ ആണ് സാമ്പിൾ സർവേ. നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ എന്ത് ചെയ്യാണ്, നമ്മുടെ എൻറ്റയർ പോപ്പുലേഷൻ അല്ലെങ്കിൽ യൂണിവേഴ്സ് അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സിനെ കാണിക്കുന്ന ചെറിയ ഒരു സ്മോളർ പോർഷൻ നമ്മൾ എന്ത് ചെയ്യാണ്, സ്റ്റഡിക്ക് വേണ്ടി സെലക്ട് ചെയ്യാണ്. അതായത് ഓരോ യൂണിറ്റ്സിൽ നിന്നും എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ലാർജ് യൂണിറ്റിൽ നിന്ന് അതിൻ്റെ ഒരു സ്മോളർ റെപ്രസെൻറ്റേഷൻ എടുക്കുകയാണ്. അതിനെയാണ് നമ്മൾ എപ്പോഴും സാമ്പിൾ എന്ന് പറയുന്നത്. എ സാമ്പിൾ ഈസ് എ സ്മോളർ റെപ്രസെൻറ്റേഷൻ ഓഫ് എ ലാർജ് യൂണിറ്റ്. ഇറ്റ് ഈസ് ദ പാർട്ട് ഓഫ് പോപ്പുലേഷൻ വിച്ച് ഈസ് സെലക്റ്റഡ് ഫോർ ദി പർപ്പസ് ഓഫ് ഇൻവെസ്റ്റിഗേഷൻ. നമ്മൾ റിസർച്ച് കണ്ടക്ട് ചെയ്യാൻ അല്ലെങ്കിൽ അതിൽ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യുന്നുണ്ട്, ആ പോപ്പുലേഷൻ്റെ ചെറിയൊരു ഭാഗം അത് മാത്രമാണ് നമ്മൾ എടുക്കുന്നത്. ആ ഒരു ചെറിയൊരു ഭാഗം അതിൽ നിന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, പോപ്പുലേഷൻ്റെ അല്ലെങ്കിൽ യൂണിവേഴ്സിൻ്റെ എൻറ്റയർ ക്യാരക്ടറിസ്റ്റിക്സിനെ സ്റ്റഡി ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. ആൻഡ് ദ സെലക്റ്റഡ് റെസ്പോണ്ടൻസ് കോൾഡ് സാമ്പിൾ. ഇത്തരത്തിൽ പോപ്പുലേഷനിൽ നിന്ന് നമ്മൾ റിസർച്ചിന് വേണ്ടി സെലക്ട് ചെയ്യുന്ന റെസ്പോണ്ടൻസിനെയാണ് നമ്മൾ സാമ്പിൾ എന്ന് പറയാം. ഇത്തരത്തിൽ ആ റെസ്പോണ്ടൻസിനെ സെലക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ആ സാമ്പിൾ സെലക്ട് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ സാമ്പിളിംഗ് എന്ന് പറയാം. ഇനി സാമ്പിൾ നമ്മൾ സാമ്പിൾസ് ഏതാണ് സെലക്ട് ചെയ്യുന്ന പ്രോസസ്സ് സാമ്പിളിംഗ്, ആ സെലക്റ്റഡ് റെസ്പോണ്ടൻസ് സാമ്പിൾ. ഇനി അവരുടെ കയ്യിൽ നിന്ന് നമ്മൾ ഡാറ്റ കളക്ട് ചെയ്യുന്ന ഒരു പ്രോസസ്, അതായത് സർവേ കണ്ടക്ട് ചെയ്യാണ് അവരുടെ ഇടയിൽ എന്നുണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ സാമ്പിൾ സർവേ എന്ന് പറയണത്. അപ്പോൾ സാമ്പിൾ സർവേ എന്ന് പറയണത് എന്താണ്, നമ്മുടെ സാമ്പിൾസിൽ നിന്ന് നമ്മൾ ഡാറ്റ ഗ്യാതർ ചെയ്യാണ് അല്ലെങ്കിൽ സാമ്പിൾ സെലക്റ്റഡ് റെസ്പോണ്ടൻസിൻ്റെ ഇടയിൽ നമ്മൾ സർവേ കണ്ടക്ട് ചെയ്യാണ് എന്നുണ്ടെങ്കിൽ അതിനെയാണ് സാമ്പിൾ സർവേ എന്ന് പറയണത്. ഒരു സാമ്പിൾ എന്ന് പറയണത് ഒരു പോപ്പുലേഷൻ അല്ലെങ്കിൽ ഒരു യൂണിവേഴ്സ് ഒരു ലാർജ് യൂണിറ്റിൻ്റെ ഒരു സ്മോളർ റെപ്രസെൻറ്റേഷൻ ആണ്. ഇനി ഡിമെറിറ്റ്സ് ഓഫ് സാമ്പിളിംഗ് സർവേ. സാമ്പിളിംഗ് സർവേയുടെ ഡിമെറിറ്റ്സാണ് നമ്മൾ പറയണത്. സാമ്പിളിംഗിൽ നമ്മൾ പറഞ്ഞു, അതായത് ഒരു എൻറ്റയർ പോപ്പുലേഷൻ ലാർജ് യൂണിറ്റിൽ നിന്ന് വളരെ മിനിമമാണ് നമ്മൾ എടുക്കുന്നത് സ്റ്റഡിക്ക് വേണ്ടി. അപ്പം അത്തരം സിറ്റുവേഷനിൽ നമ്മൾ തിരഞ്ഞെടുക്കുന്ന നമ്മൾ സെലക്ട് ചെയ്യുന്ന റെസ്പോണ്ടൻസ് അവർ എത്രമാത്രം വില്ലിംഗ് ആണ് അല്ലെങ്കിൽ അവർ എത്രമാത്രം കോപ്പറേറ്റീവ് ആണ് നമ്മുടെ റിസർച്ചുമായിട്ട്, അത് ഓഫ് കോഴ്സ് നമ്മുടെ റിസർച്ചിനെ സ്റ്റഡീനെ അഫക്റ്റ് ചെയ്യും. അതുപോലെ തന്നെ സാമ്പിളിംഗിൽ ഓസം സംഭവിക്കാം, നമ്മൾ കൃത്യമായ സാമ്പിൾസ് എല്ലാം സെലക്ട് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ റിസർച്ചിനെ ബാധിക്കും. അതുപോലെ തന്നെ റെസ്പോണ്ടൻ്റ് ഇറർ. റെസ്പോണ്ടൻ്റ് ഇറർ എന്ന് പറയുമ്പോൾ കൃത്യമായ രീതിയിൽ അല്ലെങ്കിൽ കറക്റ്റ് ഇൻഫർമേഷൻസ് റെസ്പോണ്ടൻ്റ് തരുന്നില്ല, അവരെ മിസ്ലീഡ് ചെയ്യുന്നുണ്ട്. അപ്പം അത്തരം സിറ്റുവേഷൻസിൽ റെസ്പോണ്ടൻ്റ് ഇറേഴ്സ് സംഭവിക്കാം. ദെൻ ഓഫ് കോഴ്സ് മെഷർമെൻ്റ് ഇറേഴ്സ് സംഭവിക്കാം. ദെൻ ഇവൻ നമ്മൾ സാമ്പിൾസ് ആണ് സെലക്ട് ചെയ്യുന്നത്, ഒരു എൻറ്റയർ പോപ്പുലേഷനെ ഒരു ലാർജ് യൂണിറ്റിനെ പഠിക്കുന്നില്ല എന്നുണ്ടെങ്കിലും പോപ്പുലേഷൻ ലാർജ് ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചധികം സാമ്പിൾസ് സെലക്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് സാമ്പിളിംഗ് സർവേയും എന്താണ്, കോസ് കൺസ്യൂമിംഗ് ആണ്, അതായത് എക്സ്പെൻസീവ് ആണ്. ദെൻ അതുപോലെ തന്നെ കഴിഞ്ഞ കാര്യങ്ങളെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ ഹിസ്റ്റോറിക്കൽ സ്റ്റഡീസ് നടത്തുമ്പോൾ അവിടെ എപ്പോഴും നമ്മുടെ സാമ്പിളിംഗ് സർവേ എഫക്റ്റീവ് ആവണം എന്നില്ല, അല്ലെങ്കിൽ അത്തരം ഹിസ്റ്റോറിക്കൽ സ്റ്റഡീസിന് സാമ്പിളിംഗ് സർവേസ് സ്യൂട്ടബിൾ അല്ല. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ സാമ്പിളിംഗ് സർവേയുടെ ഡിമെറിറ്റ്സ്. റെസ്പോണ്ടൻസിൻ്റെ കോപ്പറേഷൻ, അവർ എത്രമാത്രം കൃത്യമായി ഇൻഫർമേഷൻസ് തരുന്നു, ദെൻ സാമ്പിളിംഗ് ഇറോ, മെഷർമെൻ്റ് ഇറോസ്, റെസ്പോണ്ടൻറ്റ് ഇറോസ്, ദെൻ എക്സ്പെൻസീവ് ആണ്, ദെൻ ഹിസ്റ്റോറിക്കൽ സ്റ്റഡീസിന് സ്യൂട്ടബിൾ അല്ല. ഇനി നെക്സ്റ്റ് ടോപ്പിക് എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ സെൻസസ് ആണെങ്കിലും സാമ്പിളിംഗ് ആണെങ്കിലും അല്ലെങ്കിൽ സർവേ ആണെങ്കിലും ഒരു റിസർച്ച് എന്നുള്ളൊരു ടേമുമായി റിലേറ്റ് ചെയ്ത് എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് പോപ്പുലേഷൻ. വാട്ട് ഈസ് പോപ്പുലേഷൻ? പോപ്പുലേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ, പോപ്പുലേഷൻ ക്യാൻ ബി ഡിഫൈൻഡ് ആസ് എ കംപ്ലീറ്റ് സെറ്റ് ഓഫ് എലമെന്റ്സ്.
population എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു complete set of elements ആണ് ആ complete set of elements എന്ന് പറയുമ്പോൾ അതിൽ people ഉണ്ട് objects ഉണ്ട് and that possess some common characteristics defined by sampling criteria അതായത് പൊതുവായ കുറച്ച് സവിശേഷതകളല്ല common characteristics ഇല്ല ഒരു complete set of elements അതിനെയാണ് നമ്മൾ population എന്ന് പറയുന്നത് ഈ population ല two groups ഉണ്ട് ഏതൊക്കെയാ two groups രണ്ട് ഗ്രൂപ്പുകളാണ് ഉള്ളത് ഏതൊക്കെയാണ് target population ഉം accessible population population എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ complete set of elements ആണ് that possess some common അല്ലെങ്കിൽ same characteristics ഓട് കൂടിയിട്ടുള്ളത് then അതിൽ രണ്ട് ഗ്രൂപ്പുകളാണ് ഉള്ളത് target population ഉം accessible population ഉം yes the first one what is target population target population nu parnattundengil it is the entire group of people or objects of the study adayidhu nammal target cheynathu endano adayidhu nammude research nu venda that entire group of people allengil that entire group of objects adiniyana nammude target population nu parayam second one accessible population accessible population nu parnattundengil ipo target population la nammal parnathu entire group of people allengil objects ആ എൻ്റെ ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ഓർ ഒബ്ജക്ട്സ് അതിൽ എത്രമാത്രം പോർഷനിൽ റിസർച്ചർക്ക് ഒരു റീസണബിൾ ആക്സസ് ഉണ്ട് റിസർച്ചർക്ക് കടന്നുവരാൻ പറ്റുന്നുണ്ട് അതിനെയാണ് ആക്സസബിൾ പോപ്പുലേഷൻ എന്ന് പറയുന്നത് ഇപ്പം നമ്മൾ ഏതെങ്കിലും ഒരു ടോപ്പിക് റിസർച്ചിന് എടുക്കുമ്പോൾ ആ ഒരു ടോപ്പിക്ക് ഗ്ലോബൽ ലെവലിൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു നാഷണൽ ലെവലിൽ സ്റ്റേറ്റ് ലെവലിൽ ഡിസ്ട്രിക്ട് ലെവലിൽ എല്ലാം അപ്ലിക്കബിൾ ആയിരിക്കും എല്ലാം ചെയ്യാൻ കഴിയുന്നതായിരിക്കും പക്ഷേ As a researcher, നമുക്ക് എത്രമാത്രം ചെയ്യാൻ കഴിയും എത്രമാത്രം റീസണബിൾ ആക്സസ് ഉണ്ട് ചിലപ്പോൾ നമ്മുടെ പട്ടാമ്പി താലൂക്കിൽ മാത്രം ഒതുങ്ങി നിൽക്കും അതല്ലാന്നുണ്ടെങ്കിൽ പാലക്കാട് ജില്ലയിലായിരിക്കും അല്ലെങ്കിൽ കേരള സ്റ്റേറ്റിലായിരിക്കും അപ്പോൾ അത്തരത്തിൽ ഒരു ബൗണ്ടറി അതിനെയാണ് നമ്മൾ ആക്സസബിൾ പോപ്പുലേഷൻ എന്ന് പറയുന്നത് നെക്സ്റ്റ് വൺ സാമ്പിൾ സാമ്പിൾ എന്ന് പറഞ്ഞാൽ എന്താ ഈ സാമ്പിൾ ഈസ് എ സെലക്റ്റഡ് എലമെന്റ്സ് chosen for the study nammada research nu vendi study ku vendi nammal select cheyna people objects athrathil endano element adinaana nammal sample nu parayanathu and it is a part of population population de bhagaana sample nu parayanathu and a sample is a scientifically drawn group that actually possess the same characteristics as the population population de adhe savisheshathagal allengil adhe characteristics adhe swabhavam possess cheyna group inaanu nammal endu parayanathu sample nu parayanathu ini sampling frame what is sampling frame it is a list of all the elements in the population from which sample is drawn sample drawn cheynathu sample frame create cheyidana ഇത്തരത്തിൽ സാമ്പിളിംഗ് ഫ്രെയിം ക്രിയേറ്റ് ചെയ്യുന്നത് എന്തിനാണ് ആ ഒരു പോപ്പുലേഷനിലെ അല്ലെങ്കിൽ ആ ഒരു യൂണിവേഴ്സിലെ എല്ലാ ഐറ്റംസിനും സെലക്ട് ചെയ്യപ്പെടാനുള്ള അതായത് ഒരു സാമ്പിളായി സെലക്ട് ചെയ്യപ്പെടാനുള്ള ഒരു ഈക്വൽ ഓപ്പർച്യൂണിറ്റി ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയാണ് നമ്മൾ സാമ്പിളിംഗ് ഫ്രെയിം സെറ്റ് ചെയ്യുന്നത് ആ ഒരു സാമ്പിളിംഗ് ഫ്രെയിമിൽ ആ ഒരു യൂണിവേഴ്സിലെ അല്ലെങ്കിൽ ആ ഒരു പോപ്പുലേഷനിലെ എല്ലാ ഐറ്റംസും എന്ത് ചെയ്തിട്ടുണ്ടായിരിക്കും ഉൾപ്പെടുന്നുണ്ടായിരിക്കും സോ എല്ലാ ഐറ്റംസിനെയും നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നുണ്ട് അതുകൊണ്ട് തന്നെ അതിന്ന് ഏത് ഐറ്റം വേണമെങ്കിലും എന്ത് ചെയ്യാം തിരഞ്ഞെടുക്കപ്പെടാൻ ആസ് എ സാമ്പിൾ സെലക്ട് ചെയ്യപ്പെടാനുള്ള ഈക്വൽ ഓപ്പർച്യൂണിറ്റി ഉണ്ട് സോ നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എന്തൊക്കെയാ പറഞ്ഞത് മെത്തേഡ്സ് ഓഫ് സർവേ എന്ന് പറയുന്നത് സെൻസസ് മെത്തേഡും സാമ്പിൾ മെത്തേഡും ആണ് സെൻസസ് മെത്തേഡ് എന്താന്ന് പറഞ്ഞു അതിൻ്റെ മെറിറ്റ് പറഞ്ഞു ഡിമെറിറ്റ് പറഞ്ഞു സാമ്പിളിംഗ് സർവേ എന്താന്ന് പറഞ്ഞു അതിൽ സാമ്പിൾ എന്താ പറഞ്ഞു സാമ്പിളിംഗ് എന്താന്ന് പറഞ്ഞു സാമ്പിൾ സർവേ എന്താന്ന് പറഞ്ഞു ദെൻ അതുപോലെ തന്നെ സാമ്പിൾ സർവേയുടെ ഡിമെറിറ്റ്സ് എന്തൊക്കെയാന്ന് പറഞ്ഞു പോപ്പുലേഷൻ എന്താന്ന് പറഞ്ഞു പോപ്പുലേഷനിലെ രണ്ട് ഗ്രൂപ്പുകൾ ടാർഗറ്റ് പോപ്പുലേഷൻ എന്താ ആക്സസിബിൾ പോപ്പുലേഷൻ എന്താന്ന് പറഞ്ഞു ദെൻ സാമ്പിൾ എന്താന്ന് പറഞ്ഞു സാമ്പിളിംഗ് ഫ്രെയിം എന്താന്ന് പറഞ്ഞു അപ്പോൾ നമുക്ക് ഓൾറെഡി ഫെമിലിയർ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ തന്നെയാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ളത് നോട്ട്സുകൾ പ്രോപ്പറായി എഴുതിയെടുക്കുക എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം ഓക്കെ താങ്ക് യു